6.5 കോടി വർഷങ്ങൾക്ക് മുൻപ് ഭൂമിയിൽ വളരെ ഭീകരമായ ജീവികൾ ഉണ്ടായിരുന്നു. ഡൈനോസോർസ് ഭൂമിയിൽ ജീവിച്ചിരുന്നതിൽ വെച്ച് ഏറ്റവും നിഷ്ഠുരമായ ജീവികൾ. ഒരുപാട് വ്യത്യസ്ത ഇനത്തിൽപ്പെട്ട ഡൈനോസറുകൾ ഉണ്ടായിരുന്നു. വലിപ്പം കൂടിയവ, കുറഞ്ഞവ, സസ്യഭുക്കുകൾ, മാംസഭുക്കുകൾ, അങ്ങനെ പലതരം. ഈ പലതരം ഡൈനോസറുകളിലും വെച്ച് ഏറ്റവും ഭീകരമായവ ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഡൈനോസർ എന്ന പേര് കേൾക്കുമ്പോൾ തന്നെ എല്ലാവർക്കും പെട്ടെന്ന് ഓർമ്മ വരുന്നത് ടീറക്സിനെ ആയിരിക്കും, അതായത് ടൈറാനോസോറസ് റെക്സ്. ടൈറാനോസോറസ് റെക്സ് എന്ന വാക്കിന്റെ അർത്ഥം തന്നെ നിഷ്ഠുരമായ ഉരഗജീവികളുടെ രാജാവ് എന്നാണ്. ടീറക്സിന്റെ ഒരുപാട് ഫോസിലുകൾ കണ്ടെത്തിയിട്ടുള്ളത് കൊണ്ട് അതിനെക്കുറിച്ച് ശരിക്കും കാര്യങ്ങൾ മനസ്സിലാക്കാൻ പറ്റിയിട്ടുണ്ട്. വളരെ നിർദയനായ ഒരു മികച്ച വേട്ടക്കാരനായിരുന്നു ടീറക്സ്. 4500 മുതൽ 14,000 കിലോഗ്രാം ഭാരവും 40 അടി വരെ നീളവുമുള്ള ഒരു വലിയ ഡൈനോസറാണിത്. ടീറക്സിന്റെ ഏറ്റവും വലിയ പ്രത്യേകത അതിന്റെ പല്ലുകളാണ്. ഏറ്റവും നീളമുള്ള പല്ലുകളുള്ള ഡൈനോസർ എന്ന പട്ടം ടീറക്സിനാണ്. 33 സെന്റിമീറ്റർ വരെ നീളമുള്ള 60 പല്ലുകളുണ്ട് ഇതിന്. ഇതിനു പുറമെ വളരെ കട്ടിയേറിയ തലയോട്ടിയും ശക്തമായ പേശികളും ഉപയോഗിച്ച് ഇരകളെ നിഷ്പ്രയാസം ഇതിന് കടിച്ചു കീറാൻ കഴിയും. ടീറക്സിന്റെ ഒരൊറ്റ കടിക്ക് 6 ടൺ ഭാരത്തിന്റെ സമ്മർദ്ദമുണ്ട്. ഇതിന്റെ മുന്നിലെങ്ങാനും ഇന്നത്തെ ഒരാനയെ കിട്ടിയാൽ പൂമാല വലിച്ചു കീറുന്നത് പോലെ ആനയെ കൊല്ലും. ടീറക്സിന്റെ മറ്റൊരു പ്രത്യേകത എന്നത് അതിന്റെ ഘ്രാണശക്തിയാണ്, എന്നുവെച്ചാൽ മണം പിടിക്കാനുള്ള കഴിവ്. തലച്ചോറിന്റെ വലിയൊരു ഭാഗവും മണം പിടിക്കാൻ വേണ്ടിയിട്ടാണ് ടീറക്സ് ഉപയോഗിക്കുന്നത്. ഇരകളെ കണ്ടുപിടിക്കാൻ ഇതൊരുപാട് സഹായിക്കും. മാംസഭുക്കുകളായ ഡൈനോസറുകളിൽ വെച്ച് ഏറ്റവും വലിയ ഡൈനോസറാണ് സ്പൈനോസോറസ്. 7 മീറ്റർ വരെ ഉയരവും 18 മീറ്റർ വരെ നീളവും 20,000 കിലോഗ്രാം വരെ ഭാരവും ഉണ്ടായിരിക്കും ഒരു സ്പൈനോസോറസിന്. ഏകദേശം 9 കോടി വർഷങ്ങൾക്ക് മുൻപ് ഇന്നത്തെ നോർത്ത് ആഫ്രിക്കൻ പ്രദേശങ്ങളിലാണ് ഇവ ജീവിച്ചിരുന്നത്. ഇതിന്റെ പുറം ഭാഗത്തുള്ള വലിയ ചിറകുകൾ പോലത്തെ രൂപമാണ് ഇതിന്റെ പ്രത്യേകത. ഈ ചിറകിന് മാത്രം 5 അടി ഉയരമുണ്ട്. ശരീരത്തിലെ താപനില നിയന്ത്രിക്കാനും ഇരകളെ പേടിപ്പിക്കാനും വേണ്ടിയിട്ടാണ് അവ ഈ ചിറക് പോലത്തെ പുറംഭാഗം ഉപയോഗിക്കുന്നതെന്നാണ് കരുതുന്നത്. ഇന്നത്തെ മുതലകളുടേത് പോലത്തെ സ്വഭാവമാണ് ഇതിന്. അതായത് ഇടയ്ക്കിടയ്ക്ക് ഇത് വെള്ളത്തിലിറങ്ങുകയും വെള്ളത്തിലുള്ള ജീവികളെ ആഹാരമാക്കുകയും ചെയ്യും. അതിനു പുറമെ മീനുകളെ തേടി വരുന്ന മറ്റു ഡൈനോസറുകളെയും സ്പൈനോസോറസ് ആക്രമിച്ച് കീഴ്പ്പെടുത്താറുണ്ട്. ടീറക്സ് ഉണ്ടാകുന്നതിന് 3 കോടി വർഷങ്ങൾക്ക് മുൻപ് ജീവിച്ചിരുന്ന ഡൈനോസറാണ് ജിഗാനറ്റോസോറസ്. 13 മീറ്റർ നീളവും 12,000 കിലോഗ്രാം ഭാരവുമുള്ള ഒരു വലിയ ഡൈനോസറാണിത്. അതായത് ഏകദേശം ടീറക്സിന്റെ അത്ര വലിപ്പം. ടീറക്സിന്റെ കാലത്തും ഇവയുണ്ടായിരുന്നെങ്കിൽ ടീറക്സിന് പറ്റിയ ഒരു എതിരാളിയായിരിക്കുമായിരുന്നു ജിഗാനറ്റോസോറസ്. വലിപ്പമുണ്ടെങ്കിലും ഇവയ്ക്ക് വളരെ വേഗതയിൽ ഓടാൻ കഴിയും. ഏകദേശം 50 കിലോമീറ്റർ പെർ അവർ വേഗതയിൽ വരെ ഓടും. മറ്റ് ഡൈനോസറുകളെ അപേക്ഷിച്ച് താരതമ്യേനെ ഇതിന്റെ തലയോട്ടിയുടെ വലിപ്പം വളരെ കൂടുതലാണ്. 1.5 മീറ്ററോളം നീളമുണ്ട് ഇതിന്റെ തലയോട്ടിക്ക്. ഈ ഘോരമായ മൃഗത്തിനെ വെല്ലുവിളിക്കാൻ മാത്രം കരുത്തനായ ഡൈനോസറുകൾ ഒന്നും അന്നുണ്ടായിരുന്നില്ല. കൂട്ടത്തോടെ ചെന്ന് ഇരകളെ പിടിക്കുന്നതിന് പകരം ഒറ്റയ്ക്ക് പോയി ഇരകളെ കീഴ്പ്പെടുത്താനാണ് ജിഗാനറ്റോസോറസിന് കൂടുതൽ താല്പര്യം. കർക്കേരോഡോന്റോസോറസ് ഒരു ഭീകരമായ ജീവി തന്നെയാണ്. 44 അടി നീളവും 13 അടി ഉയരവും 12,000 കിലോഗ്രാം വരെ ഭാരവുമുള്ള ഒരു ഭീകരമായ കൊലയാളി ഡൈനോസർ. 8 ഇഞ്ച് വലിപ്പമുള്ള വളരെ മൂർച്ചയേറിയ പല്ലുകളും കൈകളിലുള്ള കൂർത്ത നഖങ്ങളും കൊണ്ട് എതിരാളികളെ ഇതിന് പെട്ടെന്ന് കീഴ്പ്പെടുത്താനാകും. അതുപോലെ തന്നെ ഇതിന്റെ കൂർത്ത വാലുകൾ ഇവയെ വളരെ വേഗതയിൽ ഓടാൻ സഹായിക്കും. ഇതിന്റെ തലയോട്ടിക്ക് 2 മീറ്ററോളം വലിപ്പമുണ്ട്. ആഫ്രിക്കൻ പ്രദേശങ്ങളിൽ ജീവിച്ചിരുന്ന ഈ കർക്കേരോഡോന്റോസോറസിന് ആഫ്രിക്കൻ ടീറക്സ് എന്നും ചിലർ പേര് നൽകിയിട്ടുണ്ട്. 1944, അതായത് 2ാം ലോക മഹായുദ്ധത്തിന്റെ കാലത്ത് ആഫ്രിക്കയിൽ നിന്നും കണ്ടെത്തിയ ഒരു കർക്കേരോഡോന്റോസോറസിന്റെ അസ്ഥികൂടം പൂർണ്ണമായിട്ടും നശിച്ചുപോയി. 6 അടി മുതൽ 7 അടി വരെ ഉയരവും 50 കിലോഗ്രാം ഭാരവുമുള്ള ജീവികളായിരുന്നു വെലോസിറാപ്റ്റർ. മിക്കവാറും എല്ലാ ജുറാസിക് പാർക്ക് സിനിമകളിലും വെലോസിറാപ്റ്ററിനെ കാണിക്കാറുണ്ട്. പക്ഷേ സിനിമകളിൽ കാണിക്കുന്നത് പോലെയല്ലായിരുന്നു ശരിക്കുമുള്ള വെലോസിറാപ്റ്റർ. ഇന്നത്തെ കോഴികളെ പോലെ ശരീരം മുഴുവൻ തൂവലുകൾ ഉണ്ടായിരുന്നു ശരിക്കുമുള്ള വെലോസിറാപ്റ്ററിന്. തെറോപോഡ് ഇനത്തിൽപ്പെട്ട ഒരു ഡൈനോസറാണ് വെലോസിറാപ്റ്റർ.
ഇത്തരം തെറോപോഡ് വർഗത്തിൽപ്പെട്ട ജീവികളിൽ നിന്നുമാണ് ഇന്നത്തെ പക്ഷികൾ പരിണമിക്കപ്പെട്ടത്. അതുപോലെ തന്നെ കൂട്ടത്തോടെ ഇരകളെ ആക്രമിക്കുന്ന ജീവികളായിട്ടാണ് വെലോസിറാപ്റ്ററിനെ സിനിമകളിൽ ചിത്രീകരിച്ചിരിക്കുന്നത്. എന്നാൽ 2007 നടത്തിയ ഒരു പഠനത്തിൽ ഇവ ഒറ്റയ്ക്ക് ചെന്ന് ചെറിയ ജീവികളെയാണ് പിടിക്കുന്നതെന്ന് മനസ്സിലായി. കാഴ്ചശക്തി വളരെ കൂടുതലായതുകൊണ്ട് ഇവയ്ക്ക് രാത്രിയിലും വേട്ടയാടാൻ കഴിയും. ഒപ്പം വെലോസിറാപ്റ്ററിന്റെ മുന്നിലുള്ള കൈകൾ അതിനെ വളരെ കാര്യക്ഷമതയോടുകൂടെ തന്നെ വേട്ടയാടാൻ സഹായിക്കും. വെലോസിറാപ്റ്ററിന്റെ ഒരു അകന്ന ബന്ധുവായിട്ട് കണക്കാക്കാൻ പറ്റിയ ഒരു ഡൈനോസറാണ് ഉദാഹറാപ്റ്റർ. പക്ഷേ വെലോസിറാപ്റ്ററിനേക്കാൾ തീവ്രമായ ഡൈനോസറുകളാണിവ. ഇപ്പോഴത്തെ അമേരിക്കയിലെ ഉദാഹ് എന്ന പ്രദേശത്തിലാണ് പണ്ട് ഉദാഹറാപ്റ്റർ ജീവിച്ചിരുന്നത്. അതുകൊണ്ടാണ് ഇതിന് ഈ പേര് നൽകിയിരിക്കുന്നത്. ഉദാഹിലെ ഏറ്റവും മികച്ച വേട്ടക്കാരൻ എന്നാണ് ഈ പേരിന്റെ അർത്ഥം. 1000 കിലോഗ്രാം വരെ ഭാരവും 7 മീറ്റർ വരെ നീളവും 2 മീറ്റർ വരെ ഉയരവും ഉണ്ടായിരുന്നു ഇവയ്ക്ക്. വലിയ ഡൈനോസറുകളെ അപേക്ഷിച്ച് ഇവയ്ക്ക് വലിപ്പം തീരെ കുറവാണെങ്കിലും ഇവയുടെ 10 ഇഞ്ച് നീളമുള്ള നഖങ്ങളാണ് ഇവരെ അത്യുഗ്രൻ വേട്ടക്കാരാക്കുന്നത്. വെലോസിറാപ്റ്ററിനെ പോലെ ഇവയുടെ ശരീരത്തിലും നിറയെ തൂവലുകളുണ്ട്. എന്നാൽ ഉദാഹറാപ്റ്ററിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്നത് കൂട്ടത്തോടെയാണ് ഇവ ഇര പിടിക്കുന്നത്. വളരെ വലിയ ഡൈനോസറുകളെ പോലും കൂട്ടം ചേർന്ന് ആക്രമിച്ച് കീഴ്പ്പെടുത്താൻ ഇവയ്ക്ക് കഴിയും. 6.5 കോടി വർഷങ്ങൾക്ക് മുൻപ് ജീവിച്ചിരുന്ന അൻകൈലോസോറസ് ഒരു ഹെർബിയോറസ് ഡൈനോസറാണ്. അതായത് സസ്യജാലങ്ങളെ മാത്രം ഭക്ഷിച്ച് ജീവിക്കുന്ന ജീവി. 8000 കിലോഗ്രാം ഭാരവും 8 മീറ്റർ വരെ നീളവും 2 മീറ്റർ വരെ ഉയരവുമുള്ള ജീവിയായിരുന്നു അൻകൈലോസോറസ്. ഇത് യഥാർത്ഥത്തിൽ വളരെ ശാന്ത സ്വഭാവമുള്ള ഒരു ജീവിയാണ്. എന്നാൽ ഇതിന്റെ പുറം ഭാഗം മുഴുവൻ വളരെ കട്ടിയേറിയ കവചം കൊണ്ട് നിർമ്മിതമായതാണ്. പോരാത്തതിന് ഇതിന്റെ വാലിന്റെ അറ്റത്തിന് വലിയ ചുറ്റിക പോലത്തെ ആകൃതിയാണ്. ഇതിനെ ആക്രമിക്കാൻ വരുന്ന ജീവികളെ ഈ വാലുപയോഗിച്ച് ശക്തമായിട്ട് പ്രഹരിക്കും. ഇടി കിട്ടുന്ന എതിരാളിയുടെ അസ്ഥികളെ പോലും ഒടിക്കാൻ ശക്തിയുണ്ടായിരിക്കും ഈ വാലുകൊണ്ടുള്ള പ്രഹരത്തിന്. ശക്തിശാലിയായ ടീറക്സിന് പോലും ഇതിന്റെ വളരെ കട്ടിയേറിയ പുറംഭാഗം തകർക്കാനാകില്ല. ഒരു അൻകൈലോസോറസിനെ കൊല്ലണമെങ്കിൽ അതിനെ വീഴ്ത്തി മറിച്ചിട്ട ശേഷം അതിന്റെ വയറിൽ പ്രഹരിക്കണം. അത് മാത്രമാണ് അൻകൈലോസോറസിന്റെ ഒരേ ഒരു ദൗർബല്യം. 3000 കിലോഗ്രാം വരെ ഭാരവും 10 മീറ്റർ വരെ നീളവുമുള്ള ഒരു ഡൈനോസറാണ് കാർണോറ്റോറസ്. വളരെ കട്ടിയേറിയ തൊലിയും ചെറിയ കൊമ്പുകളുമാണ് ഇതിന്റെ പ്രത്യേകതകൾ. മറ്റു ഡൈനോസറുകളുമായിട്ട് പോരാട്ടം നടത്തുമ്പോൾ ഈ കൊമ്പുകളെ ഒരു ആയുധമായിട്ട് ഉപയോഗിക്കാറുണ്ട്. കട്ടിയേറിയ തൊലിക്കും മീതെ ധാരാളം ചെറിയ ചെതുമ്പലുകളുണ്ട്. ആക്രമണങ്ങൾ നടത്തുമ്പോൾ ശരീരത്തിന് ക്ഷതമേൽക്കാതിരിക്കാൻ ഇത് സഹായിക്കും. കാർണോറ്റോറസിന്റെ മറ്റൊരു പ്രത്യേകത എന്നത് അതിന് മണിക്കൂറിൽ 60 കിലോമീറ്റർ വേഗതയിൽ വരെ ഓടാൻ കഴിയും. ഒപ്പം അത്യുഗ്രൻ ഘ്രാണശക്തിയുമുണ്ട്. ഒളിച്ചിരിക്കുന്ന ഇരകളെ പോലും കണ്ടുപിടിക്കാൻ ഇവയ്ക്ക് കഴിയും. പക്ഷേ ഇതിന്റെ മുന്നിലത്തെ കൈകൾ വളരെ ചെറുതാണ്. ഒപ്പം അതിന്റെ പല്ലുകളും ചെറുതാണ്. അതുകൊണ്ടുതന്നെ മിക്കവാറും ഇവ ചെറിയ ജീവികളെയായിരിക്കും ഇരകളാക്കിയിരുന്നത്. ഏകദേശം 30 അടി വരെ നീളവും 10 അടി വരെ ഉയരവും 10,000 കിലോഗ്രാം വരെ ഭാരവുമുള്ള ഒരു ജീവിയായിരുന്നു പെൻഡാസെറാടോപ്സ്. കാണുമ്പോൾ തന്നെ പേടിക്കുന്ന രീതിയിലുള്ള വളരെ ഭയാനകമായ ഒരു രൂപമാണ് ഇതിന്. തലയിൽ വലിയ മാരകമായ 3 കൊമ്പുകൾ, ശക്തമായ കാലുകൾ, മുള്ളുകളുള്ള വാല്, അങ്ങനെ ആകെ മൊത്തം ഒരു ഗംഭീരമായ മൃഗം. കൂട്ടമായിട്ട് സഞ്ചരിക്കുന്നവയാണ് പെൻഡാസെറാടോപ്സ്. സസ്യഭുക്കുകളായ ജീവികളാണിവ. എങ്കിലും ഇതിനെ ആക്രമിക്കാൻ ചെന്നാൽ അത് വളരെ ഉഗ്രമായിട്ട് തന്നെ പ്രതികരിക്കും. അൻകൈലോസോറസിനെ പോലെ തന്നെ ഇതും മുള്ളുകളുള്ള വാലുകൾ ഉപയോഗിച്ച് ശത്രുക്കളെ പ്രഹരിക്കും. ഒപ്പം ഇതിന്റെ 1.5 മീറ്ററോളം വലിപ്പമുള്ള വലിയ കൊമ്പുകൾ ഉപയോഗിച്ച് ശത്രുക്കളെ കുത്തിമലർത്തുകയും ചെയ്യും. ശക്തമായ കാലുകൾ ഉള്ളതിനാൽ ഇതിനെ എളുപ്പത്തിൽ തള്ളി വീഴ്ത്താനും കഴിയില്ല. 12 മീറ്റർ നീളവും 5 മീറ്റർ ഉയരവും 2000 കിലോഗ്രാം ഭാരവുമുള്ള അല്ലോസോറസ് താരതമ്യേന വലിപ്പത്തിൽ ചെറിയ ഡൈനോസർ ആണെങ്കിലും ഇതൊരു നല്ല വേട്ടക്കാരനാണ്. ഏകദേശം 9 കോടി വർഷങ്ങൾക്ക് മുൻപാണ് ഇവ ജീവിച്ചിരുന്നത്. ഭാരം കുറവായതുകൊണ്ട് തന്നെ വളരെ വേഗതയിൽ ഓടാൻ ഇതിന് കഴിയും. മാത്രമല്ല ശക്തമായ വലിയ പല്ലുകളും കൂർത്ത നഖങ്ങളുമുണ്ട് ഇതിന്. കൂട്ടത്തോടെയാണ് അല്ലോസോറസ് വേട്ടയാടുന്നത്. ഒരു വലിയ ആഫ്രിക്കൻ സിംഹത്തിന്റെ 20 ഇരട്ടി ശക്തിശാലിയാണ് ഒരു അല്ലോസോറസ്. ഒരൊറ്റ ആഫ്രിക്കൻ സിംഹത്തിനെ ഒറ്റയ്ക്ക് നേരിടുന്ന കാര്യം പോലും ചിന്തിക്കാൻ നമുക്ക് കഴിയില്ല. അപ്പോൾ ഒരു അല്ലോസോറസിനെ നിങ്ങൾ ഒറ്റയ്ക്ക് നേരിടുന്ന കാര്യം ഒന്ന് ആലോചിച്ചു നോക്കൂ.
ഈ പറഞ്ഞ ഡൈനോസറുകളിൽ വെച്ച് ഏറ്റവും ഘോരവും ഭയാനകവുമായ ഡൈനോസർ ഏതാണ്? നിങ്ങളുടെ അഭിപ്രായം കമന്റ് ബോക്സിലൂടെ അറിയിക്കൂ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണമെന്നും ഇതുപോലെ വിനോദവും വിജ്ഞാനവും നിറഞ്ഞ കൂടുതൽ വീഡിയോസ് കാണാനായിട്ട് ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണമെന്നും ഓർമ്മിപ്പിക്കുന്നു.